കാറ്റിൻ്റെ ഗതി, പർവ്വതങ്ങളുടെ കിടപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ശൈലവൃഷ്ടി രൂപം കൊള്ളുന്നത്. ഈ ചിത്രം ശ്രദ്ധിക്കൂ. സമുദ്രത്തിൽ നിന്നും നീരാവിയുമായി വീശിയെത്തുന്ന കാറ്റിനെ കാണാം. കാറ്റിന്റെ മാർഗത്തിൽ ഒരു പർവ്വതനിരയും കാണാം. നീരാവി നിറഞ്ഞ കാറ്റ് പർവ്വതച്ചരിവിൽ തട്ടി ഉയർന്നു പോകുന്നു. ഉയരങ്ങളിൽ എത്തുന്ന വായു കുറഞ്ഞ അന്തരീക്ഷ താപനിലയിൽ ഘനീഭവിച്ച് മേഘങ്ങളാവുകയും തുടർന്ന് മഴയായി പെയ്തിറങ്ങുകയും ചെയ്യും. ഇത്തരം മഴയാണ് ശൈലവൃഷ്ടി. ശൈലവൃഷ്ടി ലഭിക്കുന്നത് കാറ്റിന് അഭിമുഖമായ പർവ്വതച്ചെരിവിലാണ്. എന്നാൽ കാറ്റിന് പ്രതിമുഖമായ പർവ്വതച്ചെരിവ് ശ്രദ്ധിക്കൂ. ഈ ഭാഗത്ത് എത്തുന്ന കാറ്റിൽ നീരാവി ഇല്ലാത്തതിനാൽ ഇവിടങ്ങളിൽ പലപ്പോഴും മഴ ലഭിക്കാറില്ല. മഴ ലഭിക്കാത്ത ഇത്തരം പ്രദേശങ്ങളെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നു. കേരളത്തിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വതം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി കേരളത്തിൽ മഴ പെയ്യിക്കുമ്പോൾ പർവ്വതത്തിന്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിൽ മഴ ലഭിക്കാറില്ല. അവിടം മഴനിഴൽ പ്രദേശമായി മാറും. ഇനി